ഒരു വീട് നിർമ്മിക്കുമ്പം പലരും എഞ്ചിനീയേഴ്സിനോടും ആർക്കിടെക്ട്സിനോടൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു നില വീടാണോ അതോ രണ്ട് നില വീടാണോ നല്ലത് എന്നുള്ളത്. ഇങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് മനസ്സിനിണങ്ങിയ വീട് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ. അത് ഒരു നില വീടായാലും രണ്ട് നില വീടായാലും നമുക്ക് ഏതാണ് ഇഷ്ടം അതിന് വേണം നമ്മൾ പ്രയോറിറ്റി കൊടുക്കാൻ. കാരണം നമ്മൾ ലൈഫിൽ ഒരു പ്രാവശ്യമൊക്കെ വീടെടുക്കുകയുള്ളൂ. ഇനി കാശിൻ്റെ കാര്യം മാത്രം നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ലാഭകരം ഒരു നില വീടാണ്. അത് എന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതൊക്കെയാണ് എന്നെപ്പോലുള്ളവർക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള മോട്ടിവേഷൻ നൽകുന്നത്. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് പോവാം. രണ്ട് നില വീടാണോ അതോ ഒരു നില വീടാണോ ലാഭകരം എന്ന് ചോദിച്ചാൽ, നമുക്ക് എന്തുകൊണ്ടും ലാഭകരം ഒരു നില വീട് തന്നെയാണ്. അത് സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും അതുപോലെ കാശിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും, അതായത് വീട് നിർമ്മിക്കാനുള്ള ചെലവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും, എന്തുകൊണ്ടും നമുക്ക് ലാഭകരം ഒരു നില വീട് തന്നെയാണ്. നമ്മൾ 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു രണ്ട് നില വീടും അതുപോലെ 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു നില വീടും നിർമ്മിക്കുകയാണെങ്കിൽ, 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള രണ്ട് നില വീട്ടിൽ നമുക്ക് സ്റ്റെയർകേസ് പ്രൊവൈഡ് ചെയ്യണം. അതുപോലെ തന്നെ രണ്ടാം നിലയിലായിരിക്കും നമ്മുടെ ബെഡ്റൂംസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ രണ്ടാം നിലയിലെ ബെഡ്റൂംസിലേക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു അപ്പർ ലിവിങ് കൊടുക്കും. അപ്പോൾ ഈ സ്റ്റെയർകേസിനും അപ്പർ ലിവിങ്ങിനും വേണ്ടി നമ്മളൊരു ഏരിയ മാറ്റി വെക്കണം. അത് ഏകദേശം ഒരു 300 സ്ക്വയർ ഫീറ്റ് വരുമെന്ന് വിചാരിക്കും. ബാക്കിയുള്ള 2200 സ്ക്വയർ ഫീറ്റിൽ മാത്രമേ നമുക്ക് നമ്മുടെ മറ്റ് കാര്യങ്ങൾ, അതായത് കിച്ചൺ, ലിവിങ്, ഡൈനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ 2200 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഒതുക്കേണ്ടി വരും. അതേസമയം 2500 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഒറ്റ നില വീടാണ് നമ്മൾ നിർമ്മിക്കുന്നതെങ്കിൽ അവിടെ സ്റ്റെയർകേസിൻ്റെ ആവശ്യമില്ല, അതുപോലെ അപ്പർ ലിവിങ്ങിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 2500 സ്ക്വയർ ഫീറ്റിൽ തന്നെ നമ്മുടെ കിച്ചണും ലിവിങ്ങും ഡൈനിങ്ങും ബെഡ്റൂംസും ഒക്കെ ഈ 2500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ 2500 സ്ക്വയർ ഫീറ്റുള്ള രണ്ട് നില വീടിനേക്കാളും സൗകര്യങ്ങൾ കൂടുതലുണ്ടാവുക ഈ 2500 സ്ക്വയർ ഫീറ്റുള്ള ഒറ്റ നില വീട്ടിലാണ്. കാരണം രണ്ട് നില വീടാവുമ്പം ഒരു 300 സ്ക്വയർ ഫീറ്റോളം നമ്മൾ സ്റ്റെയർകേസിനും അപ്പർ ലിവിങ്ങിനൊക്കെ വേണ്ടി മാറ്റി വെക്കുന്നുണ്ടാവും. അപ്പം നമ്മുടെ ബാക്കിയുള്ള സൗകര്യങ്ങൾ കുറഞ്ഞു വരും. അതുകൊണ്ടാണ് സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യം നോക്കുമ്പം നമുക്ക് എന്തുകൊണ്ടും ലാഭകരം ഒരു നില വീട് തന്നെയാണ് എന്ന് പറയുന്നത്. ഇനി ബിൽഡിംഗ് നിർമ്മിക്കാനുള്ള, അതായത് വീട് നിർമ്മിക്കാനുള്ള ക്യാഷിൻ്റെ കാര്യം മാത്രം നോക്കുകയാണെങ്കിലും എന്തുകൊണ്ടും നമുക്ക് ലാഭകരം ഒരു നില വീട് തന്നെയാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ രണ്ട് നില വീട് നിർമ്മിക്കുമ്പം നമുക്ക് അവിടെ ഒരു സ്റ്റെയർകേസ് പ്രൊവൈഡ് ചെയ്യണം. അതിനൊരു വലിയൊരു എമൗണ്ട് വേണ്ടി വരും. അതേസമയം ഒരു നില വീടാണെങ്കിൽ നമുക്ക് സ്റ്റെയർകേസ് വേണ്ട. അപ്പോൾ ഒരു നില വീടാവുമ്പം സ്റ്റെയർകേസിൻ്റെ ആ ഒരു വലിയൊരു ചെലവ് നമുക്ക് കുറഞ്ഞു കിട്ടി. ഒരു നില വീടാണ് ലാഭകരം എന്ന് പറയുമ്പം പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു നില വീടാവുമ്പം തറ കെട്ടാനുള്ള കോസ്റ്റ് കൂടുതലാവില്ലേ എന്നുള്ളത്. അതായത് 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു രണ്ട് നില വീടും 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു നില വീടും നോക്കുകയാണെങ്കിൽ, ഒരു നില വീട്ടിലേക്ക് വരുമ്പം ഈ 2500 സ്ക്വയർ ഫീറ്റിൻ്റെയും നമ്മൾ തറ നിർമ്മിക്കണം. പക്ഷേ രണ്ട് നില വീടാവുമ്പം ഒരു ചെറിയ ഭാഗം രണ്ടാം നിലയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് തറ കെട്ടാനുള്ള കോസ്റ്റ് വരില്ല. അത് ശരിയാണ്. പക്ഷേ രണ്ടാം നില നിർമ്മിക്കുമ്പം നമുക്ക് ഈ മെറ്റീരിയൽസ് രണ്ടാം നിലയിൽ എത്തിക്കാനുള്ള ഒരു ലേബർ കോസ്റ്റ് വരും. ആ ഒരു ലേബർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു ലേബർ കോസ്റ്റ് ആയിരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് രണ്ടാം നില നിർമ്മിക്കാനുള്ള കല്ല്, സാൻഡ്, സിമെൻറ്റ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ രണ്ടാം നിലയിലേക്ക് എത്തിക്കണം. അതിനുള്ള ലേബർ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ, ഈ ഒറ്റ നില വീട് പണിയുമ്പോൾ ഉണ്ടാകുന്ന തറ നിർമ്മിക്കാനുള്ള കോസ്റ്റ് കുറവാണ്. കുറവാണെന്ന് പറയുമ്പം ഞാൻ നോർമൽ സോയിലിൻ്റെ കാര്യമാണ് പറയുന്നത്, നോർമൽ ഒരു തറ കെട്ടാനുള്ള കാര്യമാണ് പറയുന്നത്. പൈലിംഗ് ഒക്കെ ചെയ്തിട്ട് ഫൗണ്ടേഷനൊക്കെ അങ്ങനത്തെ ഫൗണ്ടേഷനൊന്നും ഉള്ളതല്ല പറയുന്നത്, നോർമൽ സോയിൽ, നോർമൽ സോയിലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. രണ്ട് നില വീടാകുമ്പോൾ നമുക്ക് പെയിൻറ്റിങ് ചെയ്യാന് അതുപോലെ പ്ലാസ്റ്ററിങ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതായത് ഒന്നാം നില പെയിൻറ്റിങ് ചെയ്യാനുള്ള കോസ്റ്റ് ആയിരിക്കില്ല രണ്ടാം നില പെയിൻറ്റിങ് ചെയ്യാനുണ്ടാകുന്നത്. കാരണം രണ്ടാം നില പെയിൻറ്റിങ് ചെയ്യുക എന്ന് പറയുന്നത് ഒറ്റ നില പെയിൻറ്റിങ് ചെയ്യാനുള്ള അത്ര എളുപ്പമല്ല രണ്ടാം നില പെയിൻറ് ചെയ്യാൻ. അതുപോലെ രണ്ടാം നില പ്ലാസ്റ്റർ ചെയ്യാനൊന്നും അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ രണ്ടാം നിലയിലേക്ക് പോകുമ്പം ലേബർ കോസ്റ്റ് കൂടും. അതായത് ഒരുപാട് ടൈം എടുക്കും പണി തീർക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലവ് കൂടുകയും ചെയ്യും.
അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ലാഭകരം ആയിട്ടുള്ളത് ഒറ്റ നില വീടുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ ബൈ.